ഹായ് ഹലോ ഏവർക്കും താഹീസ് കുക്കിംഗ് ലാബിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ വെച്ചൊരു ഐറ്റമാണ്. സാധാരണ ചിക്കൻ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ കുറച്ച് മസാലകളുടെ അകമ്പടിയോടെ ചെയ്യുന്ന ചിക്കനാണ് നമ്മളെല്ലാവരും പെട്ടെന്ന് ഓർമ്മ വരുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ബട്ടറും മിൽക്കും വെച്ച് ഒരു സിമ്പിൾ ചിക്കനാണ്, പക്ഷേ ടേസ്റ്റ് കിടുവായിരിക്കും. അപ്പോൾ അതിൻ്റെ പേരാണ് ബട്ടർ മിൽക്ക് ചിക്കൻ. അപ്പോൾ ഇനി അതെങ്ങനെ ചെയ്യാൻ നോക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് ബട്ടർ മിൽക്ക് ചിക്കൻ ചെയ്യാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് വേണ്ടി ഞാനിവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ്റെ ഈ ഒരു ഈ സൈസിലാണ് ഞാൻ വെട്ടിയിരിക്കുന്നത്. അപ്പം ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് 1 മുട്ട, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഉപ്പ്. ഇനി ഇത് 3 ചേർത്തതിന് ശേഷം നമ്മൾ ചേർക്കാൻ പോകുന്നതാണ് 1 സ്പൂൺ വിനെഗർ. അപ്പോൾ ഇത് ഇത്രയും ചേർത്തിട്ട് നമ്മൾ നല്ലതുപോലെ മിക്സ് ആക്കി എടുക്കണം. ഇത് നമ്മുടെ ചിക്കൻ ഈ കുരുമുളകിലും ഉപ്പിലും മുട്ടയിലും ഒക്കെ നല്ലതുപോലെ നമ്മൾ മാരിനേറ്റ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് വെച്ചിരിക്കാം നമുക്ക്. അപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് ഇരുന്ന് റെസ്റ്റ് എടുക്കട്ടെ, അങ്ങോട്ട് മാറ്റി വയ്ക്കാം അല്ലേ. ഓക്കെ, അപ്പം നമ്മുടെ ചിക്കൻ ഏകദേശം 10 മിനിറ്റ് ഇരുന്ന് നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കോട്ട് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് ഒരു മാവ് തയ്യാറാക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ നമുക്കിനി മാവ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് മൈദ മാവ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ചേർക്കേണ്ടത് ഒരു 2 സ്പൂൺ കോൺഫ്ലോർ ആണ്. 2 സ്പൂൺ നല്ല ഫുള്ളായിട്ട് എടുക്കണം. 2 സ്പൂൺ കോൺഫ്ലോർ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് നമ്മൾ ഇത് മിക്സ് ആക്കുന്നു. ഇതിൽ വേറെ ചില്ലി പൗഡറോ അല്ലെങ്കിൽ പെപ്പർ പൗഡറോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. നമ്മൾ ഈ മാവും ഈ ഉപ്പും മാത്രമാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അപ്പോൾ നമുക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് ഈ മാവിലേക്ക് എടുത്തിട്ട് കോട്ട് ചെയ്തെടുക്കാം. ഓരോ കഷ്ണങ്ങളോ 2 കഷ്ണങ്ങളോ നിങ്ങളുടെ സൗകര്യം പോലെ എളുപ്പത്തിൽ ചെയ്തെടുക്കാം ഇത്. അപ്പോൾ നന്നായിട്ട് കോട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഈ ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ മാറ്റി വയ്ക്കും. ചിക്കൻ ഓരോന്നും ആ മാവിൽ നമ്മൾ നല്ലതുപോലെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് വറുത്തെടുക്കാം. അപ്പോൾ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ പൊരിച്ച് കോരാം. അപ്പം ഓരോന്നായിട്ട് ഇടാം. ഇത് നമ്മൾ ഡീപ് ഫ്രൈ മോഡലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വേവും.
റെഡിയായി കഴിഞ്ഞു. ഇനിയാണ് നമ്മുടെ ഒരു ജോലിയും കൂടെ ബാക്കിയുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ ബട്ടർ ഒരു 2 സ്പൂണോളം ബട്ടർ ഇടാൻ പോവുകയാണ്. ഇത് അൺസോൾട്ടഡ് ബട്ടറാണ്. നിങ്ങൾ സോൾട്ടഡ് ഉപയോഗിക്കുകയാണെങ്കിൽ ചിക്കനിൽ കുറച്ച് ഉപ്പ് കുറച്ച് ചേർക്കണം കേട്ടോ. അപ്പോൾ 2 സ്പൂൺ ബട്ടർ ഞാൻ ഇവിടെ ചേർത്തു. ബട്ടർ നന്നായി മെൽറ്റായി വരുമ്പോൾ നമ്മൾ ചേർക്കാൻ പോകുന്നത് ഒരു 10 അല്ലിയോളം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. അപ്പോൾ ഈ വെളുത്തുള്ളി ഏകദേശം ഇങ്ങനെ നന്നായിട്ട് ബ്രൗൺ കളറൊന്നും ആവുകയൊന്നും വേണ്ട. ഒരു ഇച്ചിരി നേരം ഒന്ന് വഴറ്റിയാൽ മതി. അതിനുശേഷം നമ്മൾ ചേർക്കാൻ പോകുന്നത് കാന്താരിമുളകാണ്. കാന്താരിമുളക് ഒരു 8 എണ്ണം ഉണ്ട്, ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇതാണ് ഇതിന് നല്ല സ്പൈസ് കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ മറ്റേതിൽ ചില്ലി അങ്ങനെ ഇതായിട്ടൊന്നും ചേർത്തില്ലല്ലോ. അപ്പം ഇത് നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോവുകയാണ്. കൂടാതെ ഇതിനൊപ്പം ചേർക്കുന്നതാണ് കറിവേപ്പില. ഇനി നമ്മൾ അധികം താമസിക്കാനും വേണ്ട. ഇങ്ങനെ ഇളകി കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് 1 ഗ്ലാസ് ഫ്രഷ് മിൽക്കാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പക്ഷേ എൻ്റെ ചിക്കനിൽ ഉപ്പ് കറക്റ്റ് ഇതായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഞാൻ ഇതിൽ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പം നമ്മുടെ പാലിൽ സൈഡിൽ ഇങ്ങനെ തിള വന്നു. ഈ സമയത്ത് ഇനി നമ്മൾ തിളപ്പിക്കുകയൊന്നും വേണ്ട, ഇത്ര മതി. ഈ സമയത്ത് നമുക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു കാന്താരിമുളകിൽ നിന്നൊക്കെയാണ് നമ്മുടെ ചിക്കന് നല്ലൊരു ഫ്ലേവറും സ്പൈസും ഒക്കെ കിട്ടുന്നത്. ഇതിൽ ഗ്രേവി ഉണ്ടാവില്ല, മിക്കവാറും കുറച്ച് ഡ്രൈ ആയിട്ട് തന്നെയാണ് ഇതിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് വെച്ചാൽ ഫ്രൈ റൈസ് അല്ലെങ്കിൽ നൂഡിൽസാണ്. ഇത് കുറച്ച് നേരം ഇതിലൊന്ന് മിക്സായി വരട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഈ ഒരു പരുവത്തിൽ നമ്മൾ കോരി എടുക്കണം. പക്ഷേ ഒന്നുകൂടെ ഉണ്ട്, ഇതിൽ ഈ പാലിൽ നിങ്ങൾക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഞാൻ ഇതിലാണെങ്കിൽ എൻ്റെ ചിക്കനിൽ ഒരു ഇച്ചിരി ഉപ്പ് കൂടി നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇതിൽ ഉപ്പ് വീണ്ടും ചേർക്കാതിരുന്നത്. അപ്പം നിങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ പാലിലൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ബട്ടർ മിൽക്ക് ചിക്കൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിന് ഇങ്ങനെ ഒരു ഗ്രേവിയെ കാണൂ. അതും അങ്ങ് തണുക്കുമ്പോഴങ്ങ് ഇതിലങ്ങ് ഒട്ടി ചേർന്നോളും. അപ്പോൾ നമ്മളിത് പ്ലേറ്റിലേക്ക് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ബട്ടർ മിൽക്ക് ചിക്കൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് കഴിച്ചാൽ മാത്രം മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കനാണ്. ഒരുപാട് ജോലികളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഒരുപാട് മുളക് ഇതൊന്നും ചേർക്കാതെ തന്നെ നല്ലൊരു എരിവോട് കൂടി നല്ലൊരു ടേസ്റ്റോട് കൂടി നമുക്ക് ഈ ചിക്കൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുകയാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഒരു ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയാൽ നമുക്ക് വീണ്ടും ഇതുപോലെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ വേറൊരു എപ്പിസോഡിൽ കാണാമെന്ന വിശ്വാസത്തിൽ ഞാൻ തഹിറ ഹാഷിം. ബൈ.